അപ്പോൾ ഞാനിന്ന് വന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരാഗ്രഹം, ഒരു പാട്ട് പാടാൻ, ചെറിയൊരു പാട്ട്. ഞാൻ പാട്ടൊന്നും പഠിച്ചിട്ടില്ല, വെറുതെ ഒന്ന് പാടാമെന്ന് തോന്നി. അപ്പോൾ എൻ്റെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ചാൽ മതി. ഓക്കെ. അപ്പോൾ എൻ്റെ ഭാഷ കേട്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായി കാണും ഞാൻ ഏത് ജില്ലക്കാരിയാണെന്നുള്ളത്. അപ്പോൾ മനസ്സിലായവർ ഉണ്ടെങ്കിൽ, എൻ്റെ ജില്ല മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. എത്ര പേര് ശരിയായി പറയുന്നു എന്ന് നോക്കാം. അപ്പോൾ തുടങ്ങാം. പിന്നെ ഞാൻ പാടിയൊരീണങ്ങളൊക്കെയും നിന്നെ കുറിച്ചായിരുന്നു. പിന്നെ ഞാൻ പാടിയൊരീണങ്ങളൊക്കെയും നിന്നെ കുറിച്ചായിരുന്നു. അന്തിമയങ്ങിയ നേരത്തു നീയൊന്നും മിണ്ടാതെ പോയി. എൻ്റെ നെഞ്ചിലെ മൈനയും തേങ്ങി, ഓ നെഞ്ചിലെ മൈനയും തേങ്ങി. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി, മഞ്ഞക്കുറി മുണ്ടു ചുറ്റി. ഇന്നെൻ്റെ മുറ്റത്ത് പൊന്നോണപ്പൂവേ നീ വന്നു ചിരി തൂകി നിന്നു, വന്നു ചിരി തൂകി